അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് മഹാന്മാരായ അസ്ഹാബുൽ ബദരീങ്ങളെ തവസ്സുൽ ചെയ്തുകൊണ്ട് അസ്മാഉൽ ബദർ ചൊല്ലുകയാണ്. അല്ലാഹു നമ്മളിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാവട്ടെ. ആദ്യമായി ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ അസ്മാഉൽ ബദർ ലഭിച്ച സമ്മതം ലഭിച്ച ആ പരമ്പരയിലെ മഹാന്മാരിലേക്ക് ഫാത്തിഹ ഓതിക്കൊണ്ട് തുടങ്ങാം. ഇലാ ഹദ്റത്ത് സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة ولي الله كبرم قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة سعيد المسجدية الأرمنغرم قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. إن شاء الله തുടക്കത്തിൽ സയ്യിദിനെയും അവസാനത്തെ റളിയല്ലാഹു അൻഹു ചൊല്ലിയിട്ടാണ് ഇത് കേൾക്കുന്നവരൊക്കെ അതുപോലെ തന്നെ റളിയല്ലാഹു അൻഹു അവസാനം പറഞ്ഞ് ഈ മഹാന്മാരുടെ ആ പേരിനോട് ബഹുമാനം പുലർത്തണം. അങ്ങനെ അവസാനം ആ പേര് അവസാനിക്കുന്നതോടുകൂടി ആ ദുആയിൽ നിങ്ങൾ ആമീൻ പറയുകയും ചെയ്യണം. വലിയ ഫായിദയുള്ളതാണ്. ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായതുമാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കും ഇത് ഏറ്റ് ചെല്ലുമ്പോൾ നല്ല നല്ല മുറാദും അല്ലാഹു ഹസലാക്കി തരും. വലിയ മഹാന്മാരാണ് ബദരീങ്ങൾ, യാതൊരു സംശയവുമില്ല. വലിയ വലിയ മഹത്തുക്കൾക്ക് വലിയ വലിയ വിലായത്തുകൾ ലഭിച്ചത് അസ്മാഉൽ ബദർ ചൊല്ലിക്കൊണ്ടാണ്, അസ്ഹാബുൽ ബദരീങ്ങളുടെയാണ് എന്നൊക്കെ നമുക്ക് മൗലൂദിന്റെ ഇടയിൽ തന്നെ കാണാൻ കഴിയും. ലം തഹ്സുൽ ലഹുൽ വിലായത്തു ഇല്ലാ ബിഖിറാഅത്തി അസ്മാഇ മതവസ്സൽ ബിഹിം എന്നൊക്കെ കാണാം. അതുകൊണ്ട് തന്നെ അവരോടുള്ള ആ തവസ്സുലും അവരോട് ഇടനിർത്തിയിട്ടുള്ള ആ ഒരു ചോദ്യവും തീർച്ചയായിട്ടും അല്ലാഹു സ്വീകരിക്കും. അതിലൂടെ ആ ചെല്ലുന്നവർക്ക് വലിയ വലിയ സ്ഥാനവും ബഹുമാനവും ഐശ്വര്യവും ഇരുലോകത്തും അല്ലാഹു നൽകും. അതാണ് ഇതുകൊണ്ടുള്ള നേട്ടം. മാത്രവുമല്ല, നാം എന്താണ് ഉദ്ദേശിച്ചത് അത് ഈ അസ്മാഉൽ ബദർ ചൊല്ലലിലൂടെ അല്ലാഹു ഹാസിലാക്കി നൽകുകയും ചെയ്യും. ഇൻഷാ അല്ലാഹ് തുടങ്ങുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. اللهم إنا نسألك ونتوسل إليك بحبيبك ونبيك سيدنا مولانا محمد صلى الله عليه وسلم وسيدنا أبي بكر الصديق رضي الله عنه وسيدنا عمر بن الخطاب رضي الله عنه وسيدنا عثمان بن عفان رضي الله عنه وسيدنا علي بن أبي طالب رضي الله عنه وسيدنا طلحة بن عبيد الله رضي الله عنه وسيدنا زبير بن عوام رضي الله عنه وسيدنا سعد بن أبي وقاص رضي الله عنه وسيدنا سعيد بن زيد رضي الله عنه وسيدنا عبد الرحمن بن عوف رضي الله عنه وسيدنا أبي عبيدة بن الجراح رضي الله عنه وسيدنا أبي رضي الله عنه وسيدنا خنس رضي الله عنه وسيدنا أرقم رضي الله عنه وسيدنا سعد رضي الله عنه وسيدنا أنس رضي الله عنه وسيدنا أنس رضي الله عنه وسيدنا أنيس رضي الله عنه وسيدنا أوس رضي الله عنه وسيدنا أوس رضي الله عنه وسيدنا إياس رضي الله عنه وسيدنا إياس رضي الله عنه وسيدنا بجير رضي الله عنه وسيدنا بحاد رضي الله عنه وسيدنا براء رضي الله عنه وسيدنا بصبصة رضي الله عنه وسيدنا بشر رضي الله عنه وسيدنا بشير رضي الله عنه
وسيدنا بلال رضي الله عنه وسيدنا تميم رضي الله عنه وسيدنا تميم رضي الله عنه وسيدنا تميم رضي الله عنه وسيدنا ثابت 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 رضي الله عنه وسيدنا ثعلبة رضي الله عنه وسيدنا ثعلبة رضي الله عنه وسيدنا ثعلبة رضي الله عنه وسيدنا ثقب رضي الله عنه وسيدنا جابر رضي الله عنه وسيدنا جابر رضي الله عنه وسيدنا جبار رضي الله عنه وسيدنا جبر رضي الله عنه وسيدنا جبير رضي الله عنه وسيدنا حارث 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 رضي الله عنه وسيدنا حارثة رضي الله عنه وسيدنا حارثة رضي الله عنه وسيدنا حاتم رضي الله عنه وسيدنا حاتم رضي الله عنه وسيدنا حباب رضي الله عنه وسيدنا حبيب رضي الله عنه وسيدنا حرام رضي الله عنه وسيدنا حريث رضي الله عنه وسيدنا حسين رضي الله عنه وسيدنا حمزة رضي الله عنه وسيدنا حمزة رضي الله عنه وسيدنا خالد رضي الله عنه وسيدنا خالد رضي الله عنه وسيدنا خالد رضي الله عنه وسيدنا خباب رضي الله عنه وسيدنا خبيب رضي الله عنه وسيدنا خداش رضي الله عنه وسيدنا خراش رضي الله عنه وسيدنا خريم رضي الله عنه وسيدنا خلاد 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 رضي الله عنه رحم الراحماയ മലിക്കുൽ മുൽക്ക് രാജ സയ്യിദാ തമ്പുരാനെ ഈ അസ്മാൽ ബദറിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾ ഹലാലായ മുറാദുൽ ഹാസിലാക്കണേ അല്ലാഹ്. ഒരുപാട് മുഅ്മിനുകൾ മുഅ്മിനാത്തുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. ഈ ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട് എല്ലാ നല്ല മുറാദും ഹാസിലാക്കണേ അല്ലാഹ്. രോഗങ്ങൾ ശിഫയാക്കണേ റഹ്മാനേ. ജീവിതത്തിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട് പല പ്രയാസം അനുഭവിക്കുന്നവരുണ്ട് റബ്ബേ. കച്ചവടങ്ങൾ റെഡിയാവാതെ വിഷമിക്കുന്ന ഒരുപാട് കച്ചവടക്കാർ നമ്മൾ നേരിട്ട് പറഞ്ഞവരുണ്ട്, അല്ലാത്തവരുണ്ട് റബ്ബേ. അവരെല്ലാ ബിസിനസ്സും റാഹത്താക്കി കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, മക്കളില്ലാത്തൊരു സ്വാലിഹ മക്കളെ നൽകണേ തമ്പുരാനെ. വീടില്ലാത്തൊരു അനുയോജ്യമായ വീട് നൽകണേ അല്ലാഹ്. കടങ്ങളുള്ളവരുടെ കടങ്ങൾ വിട്ടാനുള്ള വഴികൾ സഹാബിന്റെ ബദരീങ്ങളെ ബർക്കത്ത് എളുപ്പമാക്കി കൊടുക്കണേ അല്ലാഹ്. ഞങ്ങളൊക്കെ മരിക്കുന്ന സമയത്തും ഈമാനിലായി മരിക്കാൻ ബദരീങ്ങളെ ബർക്കത്ത് തൗഫീഖ് നൽകണേ റഹ്മാനേ. وسيدنا خليد رضي الله عنه وسيدنا خليفة رضي الله عنه وسيدنا خنيس رضي الله عنه وسيدنا خوات رضي الله عنه وسيدنا خولي رضي الله عنه وسيدنا ذكوان رضي الله عنه وسيدنا ذي الشمال رضي الله عنه وسيدنا راشد رضي الله عنه وسيدنا رافع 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 رضي الله عنه وسيدنا ربيع رضي الله عنه وسيدنا ربيع رضي الله عنه وسيدنا ربيعة رضي الله عنه وسيدنا رخيرة رضي الله عنه وسيدنا رفاعة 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 رضي الله عنه وسيدنا زياد رضي الله عنه وسيدنا زياد رضي الله عنه وسيدنا زياد رضي الله عنه وسيدنا زيد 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 رضي الله عنه وسيدنا سالم رضي الله عنه وسيدنا سالم رضي الله عنه وسيدنا سائب رضي الله عنه وسيدنا سبرة رضي الله عنه وسيدنا سراقة رضي الله عنه وسيدنا سراقة رضي الله عنه وسيدنا سعد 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 رضي الله عنه وسيدنا سعيد رضي الله عنه وسيدنا سفيان رضي الله عنه
وسيدنا سلمة رضي الله عنه وسيدنا سلمة رضي الله عنه وسيدنا سلمة رضي الله عنه وسيدنا سليت رضي الله عنه وسيدنا سليم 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 رضي الله عنه وسيدنا سماك رضي الله عنه وسيدنا سنان رضي الله عنه وسيدنا سنان رضي الله عنه وسيدنا سهل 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 رضي الله عنه وسيدنا سهيل رضي الله عنه وسيدنا سهيل رضي الله عنه وسيدنا سواد رضي الله عنه وسيدنا سواد رضي الله عنه وسيدنا سويبة رضي الله عنه وسيدنا شجاع رضي الله عنه وسيدنا شريك رضي الله عنه وسيدنا شماس رضي الله عنه وسيدنا صبيح رضي الله عنه وسيدنا صفوان رضي الله عنه وسيدنا صيفي رضي الله عنه وسيدنا صهيب رضي الله عنه سيدنا ضحاك رضي الله عنه سيدنا ضحاك رضي الله عنه وسيدنا ضمرة رضي الله عنه وسيدنا طفيل رضي الله عنه وسيدنا طفيل رضي الله عنه وسيدنا طفيل رضي الله عنه وسيدنا طليب رضي الله عنه وسيدنا ضحيل بن رافع بن عدي رضي الله عنه وسيدنا عاصم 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 رضي الله عنه رحم الراحماയ الملك الملك രാജ സയ്യിദായ തമ്പുരാനെ ഈ അസ്മാഉൽ ബദറിനെ ഖബൂലാക്കണേ അല്ലാഹ് അസ്ഹാബുൽ ബദരീങ്ങളെ കറാമത്ത് കൊണ്ട് ഞങ്ങളുടെ ഹലാലായ റാദി ഹാസിലാക്കണേ അല്ലാഹ് ഞങ്ങളിൽ ഖൈർ നൽകണേ അല്ലാഹ് ബർക്കത്ത് ചെയ്യണേ തമ്പുരാനെ അല്ലാഹു ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഞങ്ങളുടെ ഏർപ്പാടുകൾ ജോലികളിൽ ബിസിനസ്സിൽ കൃഷികളിൽ നീ ബർക്കത്ത് ചെയ്യണേ തമ്പുരാനെ എല്ലാ ആഫാത്ത് ബലാ മുസീബത്തും കാക്കണേ അല്ലാഹ് അപകടങ്ങൾ തൊട്ട് കാക്കണേ റഹ്മാനെ പെട്ടെന്നെല്ലാം മരണങ്ങൾ തൊട്ട് കാക്കണേ തമ്പുരാനെ സാഹിര്യങ്ങൾ സീറം തൊട്ട് കാക്കണേ അല്ലാഹ് ഹാസിദീങ്ങളെ ഹാസിദിനെ തൊട്ട് കാക്കണേ റഹ്മാനെ ബദരീങ്ങളെ കറാമത്ത് കൊണ്ട് എല്ലാ കണ്ണേറുകൾ തൊട്ട് കാക്കണേ റഹ്മാനെ എല്ലാ പൈശാചിക ഉപദ്രവങ്ങൾ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ എല്ലാ അസൂയാലുക്കൾ അസൂയത്തോട് കാക്കണേ അല്ലാഹ് ചതിയന്മാരെ ചതിയത്തോട് കാക്കണേ റഹ്മാനെ എല്ലാ ഫിത്തനകളിൽ നിന്നും സലാം നൽകണേ തമ്പുരാനെ എല്ലാ ശൈത്താൻ ശർറുകളിൽ നിന്നും സലാം നൽകണേ തമ്പുരാനെ അല്ലാഹ് സ്വഹാബത്തുൽ ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾ നീ ഖൈർ നൽകണേ അല്ലാഹ് برحمتك يا ارحم الراحمين وسيدنا عاقل رضي الله عنه وسيدنا عامر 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 رضي الله عنه وسيدنا عباد رضي الله عنه وسيدنا عباد رضي الله عنه وسيدنا عبادة رضي الله عنه وسيدنا عبد الله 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 رضي الله عنه وسيدنا عبد الرحمن رضي الله عنه وسيدنا عبد الرب رضي الله عنه وسيدنا عبد رضي الله عنه وسيدنا عبد رضي الله عنه وسيدنا عبد رضي الله عنه وسيدنا عبيد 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 رضي الله عنه وسيدنا عبيدة رضي الله عنه وسيدنا عتبان رضي الله عنه وسيدنا عتبة رضي الله عنه وسيدنا عتبة رضي الله عنه وسيدنا عتبة رضي الله عنه وسيدنا عثمان رضي الله عنه وسيدنا عجلان رضي الله عنه وسيدنا عدي رضي الله عنه وسيدنا عصمت رضي الله عنه وسيدنا عصيمة رضي الله عنه وسيدنا عطية رضي الله عنه وسيدنا عقبة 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 رضي الله عنه وسيدنا عكاشة رضي الله عنه وسيدنا عمار رضي الله عنه وسيدنا عمارة رضي الله عنه وسيدنا عمارة رضي الله عنه وسيدنا عمرو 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 رضي الله عنه
وسيدنا عمرو رضي الله عنه وسيدنا عمرو رضي الله عنه وسيدنا عمرو رضي الله عنه وسيدنا عمرو رضي الله عنه وسيدنا عمرو رضي الله عنه وسيدنا عمرو رضي الله عنه وسيدنا عمرو رضي الله عنه وسيدنا عمر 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 رضي الله عنه رحم الراحماയ الملك الملوك على سيدنا തമ്പുരാനെ അല്ലാഹ് അസ്ഹാബുൽ ബദരീങ്ങളെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ ഖൈർ നൽകണേ അല്ലാഹ് ബറക്കത്ത് ചെയ്യണേ തമ്പുരാനെ അല്ലാഹുവേ ഒരുപാട് സഹോദരന്മാരെ പറമ്പുകൾ കച്ചവടത്തിന് വെച്ചിട്ട് കച്ചവടമായില്ല അറിഞ്ഞിട്ട് റബ്ബേ ഒരു റാഹത്തോടെ സന്തോഷത്തോടെ ആ പറമ്പുകളൊക്കെ ആ മധുര വിൽക്കാനുള്ള വഴികൾ എപ്പാക്കി കൊടുക്കണേ തമ്പുരാനെ നല്ല വിലക്ക് വിറ്റുപോകാൻ തൗഫീഖ് നൽകണേ തമ്പുരാനെ റഹ്മാന റബ്ബേ. അതുപോലെ തന്നെ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ഒരു ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട്. എല്ലാ പ്രയാസങ്ങളും അസ്ഹാബുൽ ബദരീങ്ങളെ ബറക്കത്ത് കൊണ്ട് നീ തീർത്തു കൊടുക്കണേ റഹ്മാനെ. കച്ചവടങ്ങൾ പ്രയാസപ്പെടുന്നവരെ അറിയിച്ചിട്ടുണ്ട് റബ്ബേ, അവരുടെ കച്ചവടങ്ങളിൽ ജോലികളെ ബിസിനസ്സിന് ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്. റാഹത്തും സന്തോഷം നിലനിർത്തി കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ മക്കളെ സ്വഭാവം മോശമായതിനുമേൽ ദുആ ഏൽപ്പിച്ചിട്ടുണ്ട് റബ്ബേ. മക്കളൊക്കെ സ്വാലിഹ മക്കളാക്കി കൊടുക്കണേ അല്ലാഹ്. അല്ലാഹു ഞങ്ങളുടെ മക്കളൊക്കെ സ്വാലിഹ മക്കളാക്കി തരണേ അല്ലാഹ്. അല്ലാഹുവേ ദുനിയാവിൽ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് മാതാപിതാക്കളും മക്കള് കാരണം വളരെ വിഷമിക്കുന്ന ഒരുപാട് മാതാപിതാക്കൾ റബ്ബേ, ആ മക്കൾക്ക് നല്ല ബുദ്ധി നൽകണേ അല്ലാഹ്. മാതാപിതാക്കളെ അനുസരിക്കാനും ബഹുമാനിക്കാനും സ്നേഹിക്കാനും അവര് ഹിദമ ചെയ്യാനുള്ള തൗഫീഖും മനസ്സും ആ മക്കൾക്ക് നീ നൽകണേ അല്ലാഹ്. ഞങ്ങളൊക്കെ മക്കളൊക്കെ നിസ്വാലിയ മക്കളാക്കി തരണേ റഹ്മാനെ. അസ്ഹാബുൽ ബദരീങ്ങളെ മുൻനിർത്തിയ റബ്ബേ ഞങ്ങൾ ചോദിക്കുന്നത് ബദരീങ്ങളെ കറാമത്ത് കൊണ്ട് ബദരീങ്ങളെ ഫദ്ൽ കൊണ്ട് മക്കളൊക്കെ സ്വാലിയ മക്കളാക്കി തരണേ റഹ്മാനെ. റഹ്മതിക യാ റഹ്മർ റഹീമീൻ. وسيدنا غيم رضي الله عنه وسيدنا غيان رضي الله عنه وسيدنا غنان رضي الله عنه وسيدنا فاكه رضي الله عنه وسيدنا فروة رضي الله عنه وسيدنا قتادة رضي الله عنه وسيدنا قدامة رضي الله عنه وسيدنا قتبة رضي الله عنه وسيدنا قيس رضي الله عنه وسيدنا قيس رضي الله عنه وسيدنا قيس رضي الله عنه وسيدنا كعب رضي الله عنه وسيدنا كعب رضي الله عنه وسيدنا لبدة رضي الله عنه وسيدنا مالك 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 رضي الله عنه وسيدنا مبشر رضي الله عنه وسيدنا مجذر رضي الله عنه وسيدنا محرر رضي الله عنه وسيدنا محرز رضي الله عنه وسيدنا محمد رضي الله عنه وسيدنا بدلاد رضي الله عنه وسيدنا مرثد رضي الله عنه وسيدنا مصطفى رضي الله عنه وسيدنا مسعود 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 رضي الله عنه وسيدنا مضحيل بن رافع بن عدي رضي الله عنه وسيدنا معاذ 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 رضي الله عنه وسيدنا معبد رضي الله عنه وسيدنا معبد رضي الله عنه وسيدنا معتم رضي الله عنه وسيدنا معتم رضي الله عنه وسيدنا معتم رضي الله عنه وسيدنا معقل رضي الله عنه وسيدنا معمر رضي الله عنه وسيدنا معن رضي الله عنه وسيدنا معن رضي الله عنه وسيدنا معبد رضي الله عنه وسيدنا معبد رضي الله عنه وسيدنا مقداد رضي الله عنه وسيدنا مليل رضي الله عنه وسيدنا منذر رضي الله عنه وسيدنا منذر رضي الله عنه وسيدنا منذر رضي الله عنه وسيدنا مهجان رضي الله عنه وسيدنا ناظر رضي الله عنه وسيدنا نعمان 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 رضي الله عنه رحم الراحماയ الملك الملوك രാജ സയ്യിദായ തമ്പുരാനെ അല്ലാഹ് അസ്ഹാബുൽ ബദരീങ്ങളെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് ഈ ഖൈർ നൽകണേ അല്ലാഹ്. ബറക്കത്ത് ചെയ്യണേ തമ്പുരാനെ. ഒരുപാട് രോഗികളാണ് റബ്ബേ, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർ നീ ശിഫ നൽകണേ അല്ലാഹ്. എല്ലാ രോഗങ്ങളും തൊട്ട് ഞങ്ങളുടെ അഹലുകാരെയും കുടുംബത്തെയും ബന്ധുക്കളെയും നീ കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ രോഗം കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് രോഗികൾ ഹോസ്പിറ്റലിലേക്ക് ഉണ്ട് റബ്ബേ, ശിഫ നൽകണേ അല്ലാഹ്, ശിഫ നൽകണേ റഹ്മാനെ. എത്ര വലുതും ചെറുതുമായ രോഗമാണെങ്കിൽ അസ്ഹാബുൽ ബദരീങ്ങളെ കറാമത്ത് കൊണ്ട്
എല്ലാം പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കണേ അല്ലാ. ബദരീങ്ങളെ മുൻനിർത്തിയാണ് റബ്ബേ ഞങ്ങൾ ചോദിക്കുന്നത്. ബദരീങ്ങളെ പവർ കൊണ്ട് റബ്ബേ എല്ലാ രോഗങ്ങളും ശിഫയാക്കണേ അല്ലാ. ഞങ്ങളുടെ ശരീരം എന്ത് രോഗമുണ്ടെങ്കിലും ശിഫയാക്കണേ റബ്ബേ. എന്ത് വൈറസുകളുണ്ട് അതൊക്കെ നീ പുറത്താക്കണേ അല്ലാ. ശരീരത്തിന് ആരോഗ്യവും സിഹത്തും നീ നിലനിർത്തണേ അല്ലാ. ആഫിയത്തും ദീർഘായുസ്സും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. برحمتك يا أرحم الراحمين. وسيدنا نعيمان رضي الله عنه، وسيدنا نوفل رضي الله عنه، وسيدنا هاني رضي الله عنه، وسيدنا هبيل رضي الله عنه، وسيدنا هلال رضي الله عنه، وسيدنا واقد رضي الله عنه، وسيدنا وثقة رضي الله عنه، وسيدنا وديعة رضي الله عنه، وسيدنا وهب رضي الله عنه، وسيدنا وهب رضي الله عنه، وسيدنا يزيد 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 رضي الله عنه، وسيدنا أبي أيوب رضي الله عنه، وسيدنا أبي العمر رضي الله عنه، وسيدنا أبي حبة رضي الله عنه، وسيدنا أبي حنة رضي الله عنه، وسيدنا أبي حبيب رضي الله عنه، وسيدنا أبي حذيفة رضي الله عنه، وسيدنا أبي حسن رضي الله عنه، وسيدنا أبي خارجة رضي الله عنه، وسيدنا أبي خلاد رضي الله عنه، وسيدنا أبي خزيمة رضي الله عنه، وسيدنا أبي داود رضي الله عنه، وسيدنا أبي دجانة رضي الله عنه، وسيدنا أبي صبرة رضي الله عنه، وسيدنا أبي سليت رضي الله عنه، وسيدنا أبي سلمة رضي الله عنه، وسيدنا أبي سنان رضي الله عنه، وسيدنا أبي شيخ رضي الله عنه، وسيدنا أبي سرمة رضي الله عنه، وسيدنا أبي ضياح رضي الله عنه، وسيدنا أبي طلحة رضي الله عنه، وسيدنا أبي عقيل رضي الله عنه، وسيدنا أبي قتادة رضي الله عنه، وسيدنا أبي قيس رضي الله عنه، وسيدنا أبي كبشة رضي الله عنه، وسيدنا أبي لبابة رضي الله عنه، وسيدنا أبي مخشي رضي الله عنه، وسيدنا أبي مرخد رضي الله عنه، وسيدنا أبي مسعود رضي الله عنه، وسيدنا أبي مليل رضي الله عنه، وسيدنا أبي الهيثم رضي الله عنه، وسيدنا أبي اليسر رضي الله عنه، وعنهم عن آبائنا أمهاتنا أساتذتنا أزواجنا ذرياتنا إخواننا أخواتنا ومن لهم حق علينا ومن لهم حق علينا من تعلق بنا وعليهم أن تغفر ذنوبنا وذنوبهم وتشفي أمراضنا أمراضهم الظاهرة الباطنة والجسية والمعانية والسهيلية وتعافينا وإياهم عافية دائمة وتطول حياتنا وحياتهم في طاعتك ورضوانك محبتك وخدمة دين الإسلام وخدمة العلم النافع ووفقنا معهم لصالح الأعمال والأخلاق وأن تجعلنا وإياهم من أوليائك المتقين عبادك الصالحين وتذيقنا وإياهم حلاوة معرفتك يا أرحم الراحمين أرحم الراحمين الملك الملوك على سيدات تنبراني അള്ളാഹു ഞങ്ങൾ ചില്ലിദാസ്മാനെ കബൂലാക്കണേ. അല്ലാഹ് നീ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവേ ദിവസം ഞങ്ങൾ ചെല്ലുമ്പോ ഇതിന്റെ പ്രതിഫലം കാണിച്ചു തരണേ റഹ്മാനെ. അള്ളാഹ് ബദരീങ്ങളെ മുൻനിർത്തി ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ നീ ഹായിബായി മുടക്കല്ല അല്ലാഹ്, നീ തട്ടിക്കളല്ല റഹ്മാനെ. അള്ളാഹുവേ നീ ആദരിച്ചവരാണ് ബദരീങ്ങളെ, അവരുടെ ബഹുമാനം കൊണ്ട് റബ്ബേ ഞങ്ങളെല്ലാം ഹലാലായ മുറാദ് ഹാസിലാക്കണേ തമ്പുരാനെ. അള്ളാഹുവേ ഞങ്ങളെല്ലാം നല്ല മുറാദ് ഹാസിലാക്കണേ തമ്പുരാനെ. അള്ളാഹു ഞങ്ങൾ ഖൈർ നൽകണേ അള്ളാഹ്, ഞങ്ങളിൽ ബറക്കത്ത് ചെയ്യണേ തമ്പുരാനെ. എല്ലാ ബലാ മുസീബത്തിനെ തൊട്ട് ഞങ്ങൾ ഈ അഹ്ലുകാരി കാക്കണേ അള്ളാഹ്. അള്ളാഹുവേ വിദേശങ്ങൾ ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകൾ റബ്ബേ, വിദേശങ്ങൾ ജോലി ചെയ്യുന്ന ഒരുപാട് സുഹൃത്തുക്കൾ റബ്ബേ, അവർക്ക് ഖൈർ നൽകണേ അള്ളാഹ്, ഒരു പ്രയാസം നൽകല്ല അള്ളാഹ്. അള്ളാഹുവേ ഉയരങ്ങൾ ജോലി ചെയ്യുന്നുണ്ട് റബ്ബേ, നീ കാക്കണേ അള്ളാഹ്. വാഹനങ്ങൾ ജോലി ചെയ്യുന്നുണ്ട്, നീ കാക്കണേ അള്ളാഹ്. അള്ളാഹുവേ അതുപോലെ കടൽ തൊഴിലാളികൾ കടൽ ജോലി ചെയ്യുന്നവരുടെ റബ്ബേ നീ കാക്കണേ റഹ്മാനെ. ഒരു പ്രയാസത്തിലും പെടുത്തല്ല അള്ളാഹ്. അള്ളാഹുവെ നാട്ടിൽ ഒരുപാട് ജോലി ചെയ്യുന്ന സുഹൃത്തുക്കൾ റബ്ബേ നീ കാക്കണേ അള്ളാഹ്. എല്ലാ ഭാഗത്തും മുസീബത്ത് ബലാൻ തൊട്ട് അവരെ ഞങ്ങൾ കാക്കണേ അള്ളാഹ്. അള്ളാഹുവേ ഞങ്ങൾക്ക് ഖൈറും ബറക്കത്തും നീ ചൊരിഞ്ഞു തരണേ അള്ളാഹ്. അസ്ഹാബുൽ ബദരീങ്ങളെ കറാമത്തുകളൊക്കെ ബറക്കത്തുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീന ധാരാളം സിയാറത്ത് ചെയ്യാനും ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാൻ ഞങ്ങൾക്ക് അഹ്ലുകാർക്കും ഞങ്ങളെ സ്നേഹിക്കുന്നവർക്കും അല്ലാഹുവേ ഇത് കാണുന്നവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അസ്ഹാബുൽ ബദരീങ്ങളെ ബറക്കത്തുകൊണ്ട് അല്ലാഹ് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളെ വിദ്യാർത്ഥികൾ ഒരുപാട് പരീക്ഷകൾ നേരിടുകയാണ് അല്ലാഹ്.
അതുപോലെ പരീക്ഷകൾക്ക് നല്ല വിജയം നൽകണേ അല്ലാ, നല്ല മാർക്ക് നൽകണേ അല്ലാ, നല്ല ബുദ്ധിയും ഓർമ്മശക്തിയും നീ നൽകണേ അല്ലാ, നല്ല റാഹത്തുള്ള മക്കളാക്കണേ അല്ലാ, സ്വാലിഹാ മക്കളാക്കണേ റഹ്മാനെ. അല്ലാഹു ഈ കാലഘട്ടത്തിൽ മയക്കുമരുന്നിന്റെ അടിമകളായി നിൽക്കുന്നതിൽ പെടുത്തല്ല അല്ലാ. അത്തരം ദുശ്ശീലങ്ങളെ തൊട്ട് ഞങ്ങളെ മക്കളെ അഹ്ലുകാരി കാക്കണേ അല്ലാ, നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. ഇബ്ലീസിന്റെ എല്ലാ ശർറുകൾ തൊട്ട് ഞങ്ങളെ അഹ്ലുകാരി മക്കളെയും നീ കാക്കണേ അല്ലാ. അവസാനം ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങളെ പുഞ്ചിരിക്കുന്ന മുഖം കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ അസ്ഹാബുൽ ബദരീങ്ങളെ കറാമത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു വസല്ലം അലാ ഖൈറിൽ ഖൽഖി സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ. സലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഈ കാണുന്ന നിങ്ങളൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തണം. നിങ്ങൾ മുറാദുകൾ കമന്റിൽ എഴുതി അറിയിക്കണം. ഇൻഷാ അല്ലാഹ് നാളെയും ഇതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് ഞാൻ അസ്മാൽ ബദർ ചൊല്ലി ദുആ ചെയ്യും. നിങ്ങളെ മുറാദുകളൊക്കെ നിങ്ങൾ അതിൽ അറിയിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.